ഹലോ ആൻഡ് വെൽക്കം ടു ഡ്രീം ടു ഇറ്റ് എഡ്യൂക്കേറ്റർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറേ നാളായി ഫിസിക്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എന്നാൽ പല ആളുകൾക്കും നല്ല കൺഫ്യൂഷനുള്ള ഇപ്പം ഡൗട്ട്ഫുള്ളായിട്ടുള്ള ഒരു സംഭവം നിങ്ങളിപ്പം തമ്മിലിൽ തന്നെ വായിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതെന്താണെന്ന് പറയാനായിട്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ സർക്കുലർ മോഷൻ അല്ലെങ്കിൽ ആ ഒരു വീല് സർക്കുലർ മോഷൻ നടത്തിക്കൊണ്ടുവന്ന് വീലെന്ന് സങ്കല്പിക്കണം. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ കുറച്ച് അസ്യൂം ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് വൺ ഡയമെൻഷൻ മോഷൻ ആക്സലറേഷൻ വിസക്ക് യു പ്ലസ് എയ്റ്റി ഈ സാധനങ്ങളൊക്കെ അറിയാമെങ്കിലേ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ അഥവാ നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തു. ഇത് കണക്കൊരു വീഡിയോ അതിന് ഞാൻ ഉണ്ടാക്കിയിരിക്കും. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തിനാണ് നമ്മൾ ഈ തീറ്റ ഒമേഗ ആൽഫ തുടങ്ങിയ സംഭവങ്ങളെല്ലാം നമ്മളെടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് കൈനമാറ്റിക്സിൻ്റെ കാര്യം നമുക്കറിയാം. അപ്പം വെലോസിറ്റി ഡിസ്പ്ലേസ്മെൻറ്റ് നമുക്കറിയാം. വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം, ചേഞ്ച് ഇൻ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആക്സിലറേഷൻ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം ആണ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, വെലോസിറ്റി എന്ന് പറഞ്ഞാൽ സ്പീഡാണ്. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ആ സ്പീഡ് മാറുന്ന റേറ്റ്, അതായത് ഒരു നമ്മളൊരു ഗ്രാവിറ്റി ഇങ്ങനെ സ്പീഡ് കൂടി ഇങ്ങനെ താഴോട്ട് വരുന്നതിനാണ് ആക്സിലറേഷൻ എന്ന് പറയുന്നത്. ഒരേ സ്പീഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിന് കോൺസ്റ്റൻറ്റ് വെലോസിറ്റി എന്ന് പറയും. അതിന് ഡിസ്പ്ലേസ്മെൻറ്റ് ആയിരിക്കും, ജയിച്ച് വിത്ത് റെസ്പെക്ട് ടു ടൈം യൂണിഫോം ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയാം. നമുക്ക് ജസ്റ്റ് ഈ ഒരു കാര്യം ഒന്ന് സ്പീഡ് പറഞ്ഞു നോക്കാം. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഒരു ഇത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, അപ്പോൾ ഞാൻ ഇത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ബോഡി അല്ലെങ്കിൽ ഈ ഒരു ഡിസ്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതാണ് ഈ ഇതിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ മൊത്തം കവർ ചെയ്തിരിക്കുന്ന ഒരു ഇതെന്ന് വിചാരിച്ചോളാം. അപ്പം ഇതിൽ നിന്ന് എനിക്ക് ഞാൻ ഇവിടെ ഒരു പോയിൻ്റ് എടുത്തു, ഞാൻ ഇവിടെ വേറൊരു പോയിൻ്റ് എടുത്തു. അപ്പം ഇവിടെ നിന്നും ഇവിടെ ഇപ്പം ഒരു ഡിസ്റ്റൻസ് ഉണ്ട്, അതിനൊക്കെ ഇവിടെ നിന്ന് ഇവിടെ വരെയും വേറൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, രണ്ട് ഡിസ്റ്റൻസാണ് രണ്ട് പോയിൻസിനുള്ളത്. ഇനി ഞാൻ കുറച്ച് സമയത്തിന് ശേഷം, അതായത് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കറങ്ങി ഇത് ഈ ഒരു ആർക്ക് ഇങ്ങനെ ട്രേസ് ചെയ്ത് ഇവിടെ എത്തും. ഈ പോയിൻ്റ് അതേസമയം ആർക്ക് ഇങ്ങനെ ട്രേസ് ചെയ്ത് ഇവിടെ എത്തും. ഓക്കെ, അപ്പോൾ അവിടെ നിന്നും ഇങ്ങനെ സെൻഡ് ചെയ്യുന്നുള്ള ഡിസ്റ്റൻസുകൾ സെയിം നേരത്തെ ഉള്ള അതേ തന്നെ ആയിരിക്കും ഇപ്പോഴുള്ള ഡിസ്റ്റൻസ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സമയം ടി എന്ന് പറഞ്ഞ ഒരു പർട്ടിക്കുലർ സമയത്തിന് ശേഷം നമ്മുടെ ആദ്യത്തെ പാർട്ടിക്കിൾ, ഈ ഒരു ഫസ്റ്റ് പാർട്ടിക്കിൾ വന്നിരിക്കുന്നത് ചെറിയൊരു ഡിസ്റ്റൻസും രണ്ടാമത്തെ പാർട്ടിക്കിൾ വന്നിരിക്കുന്നത് വലിയൊരു ഡിസ്റ്റൻസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്ന ഫോമുല നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് പാർട്ടിക്കിൾ ഡിസ്പ്ലേസ്മെൻറ്റും സെക്കൻഡ് പാർട്ടിക്കിൾ ഡിസ്പ്ലേസ്മെൻറ്റും ഇനി തേർഡ് പാർട്ടിക്കിൾ എടുത്താൽ അതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റും എല്ലാം ഒരു പർട്ടിക്കുലർ സമയം കഴിയുമ്പോഴത്തേക്ക് ഡിഫറൻ്റ് ആയിട്ടുണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ആയിരിക്കും വെലോസിറ്റിയും, അതുപോലെ തന്നെ ആയിരിക്കും ആക്സലറേഷനും. വെലോസിറ്റി ഈ ഒരു പോയിൻറ്റുമായിട്ട് ചേർന്നിരിക്കുന്ന പാർട്ടിക്കിളിൻ്റെ വെലോസിറ്റി ചെറുതായിരിക്കും, പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള പാർട്ടിക്കിളിൻ്റെ വെലോസിറ്റി ഭയങ്കര വലുതായിരിക്കും ഒരു പർട്ടിക്കുലർ സമയത്തിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു സെൻറ്റർ പോയിൻ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ സെൻറ്റർ പോയിൻ്റ് അതൊരു പോയിൻ്റാണ്. അവിടെ ഇപ്പം ആക്ച്വലി മാസ് ഇല്ലെങ്കിലും അവിടെ ഒരു പോയിൻ്റ് ഉള്ള ഒരു ഫുൾ ഡിസ്ക് ഉപയോഗിക്കുന്നെങ്കിലും ആ ഒരു പോയിൻറ്റിന് ഡിസ്പ്ലേസ്മെൻറ്റ് ഒരിക്കലും ഉണ്ടാവില്ല, വെലോസിറ്റി ഒരിക്കലും ഉണ്ടാവില്ല, ആക്സലറേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ തീറ്റയും ഒമേഗയും ഒക്കെ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു യൂട്ടിലിറ്റി എന്നു വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഇപ്പം നോക്കാം. വൺ സെക്കൻഡ്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഒരു പാർട്ടിക്ക് നമ്മൾ രണ്ട് പാർട്ടിക്കിൾ എടുക്കുന്നില്ല, ഒരു പാർട്ടിക്കിളിൻ്റെ കാര്യം മാത്രം നമുക്കിപ്പോൾ സംസാരിക്കാം. ഞാൻ ഈ ഒരു പാർട്ടിക്കിൾ ഈ സെൻറ്ററിൽ നിന്ന് എടുക്കുമെന്ന് വിചാരിക്കുക, സെൻറ്ററിൽ നിന്ന് എടുക്കുവാണ്. എന്നിട്ട് ഞാൻ കുറച്ച് ഡിസ്റ്റൻസിന് ശേഷം ഈ പാർട്ടിക്കിളിൻ്റെ പൊസിഷൻ ഇവിടെ ആയിട്ട് വരും. അപ്പം ഈ ഒരു കേസിൽ ഈ ആംഗിൾ സ്വീപ്പ് ചെയ്ത ആംഗിൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ തീറ്റയാന്ന് വിചാരിക്കുക. ഇനി ഞാൻ മറ്റേ അടുത്ത പാർട്ടിക്കിൾ എടുത്താൽ ഈ പാർട്ടിക്കിളും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. ഈ ആ പാർട്ടിക്കിളും സ്വീപ്പ് ചെയ്യുന്ന ആംഗിൾ സെയിം ആയിരിക്കും. ഇത് നമുക്ക് ഏത് പാർട്ടിക്കിൾ എടുത്താലും ഇതിൻ്റെ അവസ്ഥ ജസ്റ്റ് സെയിം ആണ്. അപ്പം ജസ്റ്റ് ഒരു തീറ്റ മാത്രം വെച്ചിട്ട് നമുക്ക് ഏതൊരു പാർട്ടിക്കിളിൻ്റെയും ഡിസ്പ്ലേസ്മെൻറ്റ് നമുക്ക് പറയാൻ പറ്റും. തീറ്റ എന്ന് പറഞ്ഞാൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെൻറ്റ് ആണ്, എത്രമാത്രം ആംഗുലർ സ്വീപ്പ് എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കൊരു സർക്കുലർ മോഷനിൽ പറയാൻ പറ്റും, എല്ലാ മോഷനും പറ്റില്ല, സർക്കുലർ മോഷനിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ തന്നെ അറിയാം ഈ ഒരു ആർക്കിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്. നമുക്കറിയാം ഇത് റേഡിയസ് ആണെങ്കിൽ ഈ ആർക്കിൻ്റെ ലെങ്ത് ഞാൻ എല്ലെന്ന് വിളിക്കുകയാണെങ്കിൽ എല്ലെന്ന് പറഞ്ഞാൽ ആർ ഇൻറ്റു തീറ്റ ആയിരിക്കും. അത് മാത്തമാറ്റിക്സിൽ നിന്ന് നമുക്ക് ജസ്റ്റ് എടുക്കുന്ന ഫോമുലയാണ്. അപ്പം എൽ ഈസ് ഇക്വൽ ടു ആർ തീറ്റ. അപ്പോൾ നമുക്ക് എപ്പോൾ ഒരു സ്ഥാനത്തിൻ്റെ തീറ്റ നമുക്കറിയാം, ഒരു പോയിന്റിൽ നിന്ന് ഒരു സമയം കഴിഞ്ഞപ്പോൾ തീറ്റ അറിയാമെങ്കിൽ ഏതൊരു പാർട്ടിക്കിളിൻ്റെ ഡിസ്റ്റൻസ് കവർ ചെയ്ത് നമുക്ക് എടുക്കണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ആർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ അല്ലെങ്കിൽ റേഡിയസ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കത് കിട്ടും. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് തന്നെയാണ്, നമ്മൾ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെയാണ് ഇതെന്ന് പറഞ്ഞാൽ.
ഒരു ആംഗുലർ ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. അപ്പം ഞാൻ ഈ എല്ലിൻ്റെ ചേഞ്ച് ഇൻ ലെങ്ത് വിത്ത് റെസ്പെക്ട് ടു ടൈം ആയിട്ടുള്ള ഇവിടുത്തെ വെലോസിറ്റി ഞാൻ എടുക്കുന്നു. അതായത് ഈ ഒരു ആർക്ക് ലെങ്ത് കറക്റ്റ് ആ ഒരു പാർട്ടിക്കിളിൻ്റെ വെലോസിറ്റി ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഈ ആറിന് മാറ്റമൊന്നും വരില്ല, ആറിങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ തീറ്റയ്ക്ക് മാറ്റം വരും. തീറ്റയുടെ ചേഞ്ച് വിത്ത് റെസ്പെക്ട് ടു വെലോസിറ്റി എന്ന് പറഞ്ഞാൽ അത് വേറൊരു ക്വാണ്ടിറ്റി പറയുന്നത് അതിന് വരണ ആംഗുലർ വെലോസിറ്റി അതിനെയാണ് ഒമേഗ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സെയിം കണക്ക് തന്നെ ആക്സിലറേഷൻ നമ്മൾ എ പറയുന്ന സ്ഥലത്ത് ഇവിടെ ആൽഫ എന്നൊരു ഫോം സംഭവിക്കും. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റീസൺ. ഇതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ പാർട്ടിക്കിൾസിനും നമുക്ക് കൃത്യ പട്ടാൽ ഈ ഒരു ഒമേഗ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏതൊരു പാർട്ടിക്കിളിൻ്റെ വേണമെങ്കിലും നമ്മൾ ആറ് രൂപ മാറ്റപ്പെടുക നമുക്ക് കിട്ടും. അതുപോലെ നമുക്ക് ഈ ഒരു ആൽഫ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏതൊരു പാർട്ടിക്കിളിൻ്റെ ആക്സിലറേഷൻ വേണമെങ്കിലും ജസ്റ്റ് ആംഗുലർ ആക്സിലറേഷൻ ഉണ്ടെങ്കിൽ ലീനിയർ ആക്സിലറേഷൻ വേണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ആറ് രൂപ മാറ്റപ്പെടുക കൊടുത്താൽ നമുക്ക് കിട്ടും. അപ്പം ഇതൊരു ഭയങ്കര ഒരു നല്ലൊരു ഐഡിയയാണ്, മനസ്സിലായി. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഈ സംഭവം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ യൂണിഫോം ആയിട്ടുള്ള ഒരു കറങ്ങുന്നൊരു ബോഡിയുടെ കാര്യം പറയാം. അതുപോലെ യൂണിഫോമിനെ ആക്സിലറേറ്റ് ചെയ്യുന്ന ബോഡി, അതായത് യൂണിഫോം ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പറഞ്ഞ യൂണിഫോമിൻ്റെ ആംഗുലറായിട്ട് ആക്സിലറേഷൻ ഉള്ള ഒരു ബോഡി, അതായത് ആൽഫ എന്ന് പറയുന്ന ഒരു ആക്സിലറേഷൻ ഉള്ളൊരു ബോഡി, ഇനിഷ്യൽ വെലോസിറ്റി ആയിട്ട് ഇനിഷ്യൽ ആംഗുലർ വെലോസിറ്റി ആയിട്ടുള്ള ഒമേഗ സീറോ, ഇനി ഫൈനൽ ആംഗുലർ വെലോസിറ്റി ആയിട്ടുള്ള ഒമേഗ ടി. അപ്പം അതൊക്കെ നമുക്കറിയാം, ഒമേഗ സീറോ എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ ആംഗുലർ, അതുകൊണ്ട് ഫൈനൽ ആംഗുലർ. അപ്പം വി ഇസ് ഇക്വൽ ടു പ്ലസ് എ ടിക്ക് പകരം നമുക്ക് ഒമേഗ ടി ഇസ് ഇക്വൽ ടു ഒമേഗ സീറോ പ്ലസ് ആൽഫ ഇൻറ്റു ടി. ടി മാറത്തില്ല, കാരണം ടൈമാണ്, ടൈം അങ്ങനെ മാറാൻ പറ്റില്ല. അപ്പം അതാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കൺസെപ്റ്റിൻ്റെ ഇത്രയും ഒരു ആവശ്യകത വരുന്നത്. ഇനി ഭയങ്കര ഒരു സംഭവമുണ്ട്, വെലോസിറ്റിയുടെ ഡയറക്ഷൻ നമ്മൾ ചോദിച്ചാൽ പറയും ഡിസ്റ്റൻസ് എന്ന് എങ്ങനെ എങ്ങനെ ഡയറക്ഷനിൽ പോയി ആ ഡയറക്ഷൻ തന്നെയാണ് വെലോസിറ്റി ഡയറക്ഷൻ. ആക്സിലറേഷൻ നമുക്ക് പറയാൻ പറ്റും പോലെ ഏത് ഡയറക്ഷനാണ് വെലോസിറ്റി ചേഞ്ച് ചെയ്യുന്നത് അതാണ് അതിൻ്റെ ഡയറക്ഷൻ. പക്ഷേ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ തീറ്റ എന്ന് പറയുന്ന ആംഗിളിൽ ഒരു ഡയറക്ഷൻ കൊടുക്കണമെങ്കിൽ നമുക്ക് പറ്റത്തില്ല, മനസ്സിലായി. നമുക്ക് ഈ ഒരു പ്ലെയിനിൽ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും വൺ സെക്കൻഡ്, അപ്പം നമ്മൾ ചെയ്യുന്നത് തന്നെ നമ്മൾ ഈ ഒരു സംഭവമാണ്, ഞാൻ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന സംഭവം. ഈ ഒരു സംഭവത്തിൻ്റെ ഇതിനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ തീറ്റ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റ് തീറ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഈ പ്ലെയിനിലല്ല എടുക്കുന്നത്, നമ്മൾ എടുക്കുന്നത് ഇതിൻ്റെ ഹൊറിസോണ്ടൽ ഈ ഒരു പ്ലെയിനിലായിരിക്കും. നമ്മൾ ഇതിനകത്ത് പുറത്തേക്ക് ഇങ്ങനെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്, മനസ്സിലായി. ഇതായിരിക്കും നമ്മുടെ, അതുകൊണ്ടിപ്പം ക്ലോക്ക് വൈസ് തമ്പ്രൂൾ ഉപയോഗിച്ചാൽ മതി, ഏത് ഡയറക്ഷനിൽ കറങ്ങുന്നത് ആ ഡയറക്ഷനിൽ നമ്മൾ തമ്പിങ്ങനെ ചുരുട്ടുമ്പോഴത്തേക്ക് അതിന് കിട്ടും. ഇത് ഇങ്ങോട്ട് കാരണം ഈ ഡയറക്ഷൻ കറങ്ങുന്നെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് ഈ ഡയറക്ഷൻ എടുക്കും. അപ്പം തീർച്ചയായിട്ടും അല്ല ആംഗുലർ ഡിസ്പ്ലേസ്മെൻറ്റ് ഈ ഡയറക്ഷൻ ഇടും, അപ്പം തീർച്ചയായിട്ടും ആംഗുലർ വെലോസിറ്റി ഡയറക്ഷൻ ആയിരിക്കും. അതിനൊക്കെ ഈ കറങ്ങുന്ന സ്പീഡ് എങ്ങോട്ടാണ് കൂടുന്നതെങ്കിൽ ഈ ഡയറക്ഷനിൽ കൂടി വരുവാണെന്നുണ്ടെങ്കിൽ ആൽഫ ഡയറക്ഷൻ ആയിരിക്കും. പക്ഷേ ഒമേഗ ഒരു പർട്ടിക്കുലർ ഒമേഗയാണ്, പക്ഷേ നമ്മൾ സ്പീഡ് കുറഞ്ഞ് കുറച്ച് വരുവാണെന്നുണ്ടെങ്കിൽ അതിന് ഡിസലറേഷൻ സംഭവിക്കുന്നത്, അതായത് നെഗറ്റീവ് ഡയറക്ഷൻ, ഓപ്പോസിറ്റ് ഡയറക്ഷൻ, ബാക്കിലായിരിക്കും ഇത്. അപ്പോൾ ഈ ഡയറക്ഷനിൽ കറങ്ങുന്നെങ്കിൽ തീറ്റയും ഡയറക്ട് ഡയറക്ഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ വെക്റ്റർ കൺസെപ്റ്റിലെ ആൽഫയും ഒമേഗയും തീറ്റയെല്ലാം വന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗിവ് എ ലൈക്ക്, അത്രയേ ഉള്ളൂ. ഓക്കെ, ടേക്ക് കെയർ. ആൻഡ് കൂടുതൽ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കൊണ്ടുവരാൻ ശ്രമിക്കാം. ഓക്കെ.